അതെ, ത്രികോണമിതി അല്ലെങ്കിൽ ട്രിഗണോമെട്രി എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ഫോക്കസ് ഏരിയ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇനി അതല്ല, നിങ്ങൾക്കത് മുഴുവൻ പഠിക്കണമെങ്കിൽ, ഫോക്കസ് ഏരിയ അല്ലാതെ അത് മുഴുവൻ പഠിക്കണമെന്നുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഫുൾ പ്ലേലിസ്റ്റ് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് സ്കൂളിൽ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ചാപ്റ്റർ ആയിരിക്കും ഇത്. അത്രയൊന്നും ഇല്ലെന്ന് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ പത്തിൽ പഠിക്കുന്നതിൽ ഏറ്റവും എളുപ്പമുള്ള ചാപ്റ്ററായത്. ഏറ്റവും എളുപ്പമുള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പമുള്ള ചാപ്റ്റർ ഇതേ. കേട്ടോ, നിങ്ങൾ തന്നെ കേട്ട് നോക്ക്, എന്നിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറഞ്ഞാൽ മതി. ഏറ്റവും എളുപ്പമുള്ളതായി. അപ്പോൾ ആദ്യത്തെ ഭാഗം നമ്മൾ പഠിക്കാൻ പോവുകയാണ്. നമ്മൾ പഠിക്കാൻ പോകുന്നതിൽ ഒരു ഒറ്റ കാര്യം നമ്മൾ ആദ്യം ഒന്ന് കാണാതെ പഠിച്ചോളൂ. എന്താണ്? നമ്മൾ പഠിക്കാൻ പോകുന്നതെല്ലാം റൈറ്റ് ആംഗിൾ ട്രയാംഗിളുകൾ അല്ലെങ്കിൽ മട്ടത്രികോണങ്ങളെക്കുറിച്ചാണ്. റൈറ്റ് ആംഗിൾഡ് ട്രയാംഗിളുകൾ അല്ലെങ്കിൽ മട്ടത്രികോണങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ, ഒരാംഗിൾ 90 ഡിഗ്രി ആയിരിക്കും. ഒരാംഗിൾ എന്താണ്? 90 ഡിഗ്രി ആയിരിക്കും. ഒരാംഗിൾ 90 ഡിഗ്രി ആയിരിക്കും, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യം എന്തായിരുന്നു? ഒരു ത്രികോണത്തിലെ 3 ആംഗിളുകളും കൂടി കൂട്ടിയാൽ എത്ര ഡിഗ്രി ആയിരിക്കും? ഏത് ത്രികോണം എടുത്താലും, ഏത് ട്രയാംഗിൾ എടുത്താലും അതിൻ്റെ അകത്തെ 3 ആംഗിളുകളും കൂടി കൂട്ടിയാൽ എത്ര ഡിഗ്രി ആയിരിക്കും? 180 ഡിഗ്രി. നമ്മൾ പഠിക്കുന്നത് റൈറ്റ് ആംഗിളിൻ്റെ ട്രയാംഗിളുകളെ കുറിച്ചാണ്, മട്ടത്രികോണങ്ങളെ കുറിച്ചാണ്. മട്ടത്രികോണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാംഗിൾ എന്തായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. എളുപ്പമല്ലേ? ഇതേ വല്ല പാടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നണോ? ഇല്ല. ഒരു ത്രികോണത്തിലെ 3 ആംഗിളുകളും കൂടി കൂട്ടിയാൽ 180, മട്ടത്രികോണങ്ങൾ അല്ലെങ്കിൽ റൈറ്റ് ആംഗിളിൻ്റെ ട്രയാംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാംഗിൾ 90 ഡിഗ്രി ആയിരിക്കും. എളുപ്പമല്ലേ? അത്രേ ഉള്ളൂ. ഇനി നമ്മൾ 2 ട്രയാംഗിളുകൾ പഠിക്കുന്നുണ്ട്. 2 ട്രയാംഗിൾ, 1, 2. അതിൻ്റെ അകത്ത് 1-ാമത്തെ ട്രയാംഗിൾ, ഇത് 1-ാമത്തെ ട്രയാംഗിള് നമുക്കൊരു പേര് കൊടുക്കുക. ഇതിന് A, B, C. ഇതേ, ഈ ബി 90 ഡിഗ്രിയാണ്. 90 ഡിഗ്രി കാണിക്കാനാണ് ഈ സ്ക്വയർ പോലെ, സമയദിനം പോലെ വരയ്ക്കുന്നത്. ഇതേ, ഇത് 90 ഡിഗ്രിയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇത് 45 ഡിഗ്രിയാണ്, ആംഗിളെ 45 ഡിഗ്രി. ആംഗിളെ 45 ഡിഗ്രി ആണെങ്കിൽ ഈ 90-ഉം 45-ഉം കൂടി കൂട്ടുമ്പോൾ എത്ര വരും നമുക്ക്? 135 വരും അല്ലേ. അപ്പോൾ ബാക്കി 180 തികയാൻ എത്ര കൂടി വേണം? 45 ഡിഗ്രി തന്നെ വേണം അല്ലേ. അപ്പോൾ ഈ ട്രയാംഗിളിൻ്റെ പേരെന്താണ്? A, B, C. ഇതൊരു മട്ടത്രികോണമാണ്. കാര്യം എന്താ? അതെ, ഒരാംഗിൾ 90 ഡിഗ്രിയാണ്. ഇതിൻ്റെ അകത്തെ കോണുകൾ നോക്കി, ഇതിൻ്റെ അകത്തെ കോണുകൾ അല്ലെങ്കിൽ ആംഗിൾസ്, ആംഗിൾസ് ഏതൊക്കെയാണ്? 45 ഡിഗ്രി, 45 ഡിഗ്രി, പിന്നെ എത്രയാണ്? 90 ഡിഗ്രി. നല്ല പാടുണ്ടോ? ഒരു പാടുമില്ലല്ലോ. ഇല്ല, ഇത്ര ഉള്ളൂ. ദേ, രണ്ടാമത്തെ നമ്മൾ വേറൊരു ത്രികോണം എടുക്കുവാണ്, അല്ലെങ്കിൽ വേറൊരു ട്രയാംഗിൾ എടുക്കുവാണ്. ആ ട്രയാംഗിളിൽ ഒരു പേര് കൊടുക്കാം, അല്ലെങ്കിൽ പുള്ളിക്ക് വിഷമമാവൂലേ. PQR. ഇവിടെ ക്യൂ 90 ഡിഗ്രിയാണ്. ഇവിടെ എന്താണ്? ക്യൂ 90 ഡിഗ്രിയാണ്. സംശയമൊന്നുമില്ലല്ലോ. ഇല്ല. ദേ, ഞാൻ പറയുവാണ് ഈ ആംഗിള് 30 ഡിഗ്രിയാണ്. ഈ ആംഗിള് 30 ഡിഗ്രി ആണെങ്കിൽ ഈ ആർ എത്ര വരും? പറഞ്ഞേ, എത്ര വരും? ദേ, 30-ഉം 90-ഉം കൂടി കൂട്ടുമ്പോൾ 120, 150 തികയാൻ ബാക്കി എത്ര വേണം? 60. അപ്പോൾ PQR എന്ന് പറയുന്ന ട്രയാംഗിളും റൈറ്റ് ആംഗിൾ ട്രയാംഗിളാണ് അല്ലെങ്കിൽ മട്ടത്രികോണമാണ്. കാര്യം എന്താ? ദേ, ക്യൂ 90 ഡിഗ്രിയാണ്. ഇനി ഇതിലെ കോണുകൾ, ദേ കോണുകൾ ഞാൻ നേരെ ഇതിൻ്റെ നേരെ തന്നെ എഴുതാം. ഇതിലെ കോണുകൾ ഏതൊക്കെയാണ്? 30, 60, 90. 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി. ഇതിൽ സംശയമൊന്നുമില്ലല്ലോ. നമ്മൾ 2 മട്ടത്രികോണങ്ങൾ എടുത്തു, 2 റൈറ്റ് ആംഗിൾ ട്രയാംഗിളുകൾ എടുത്തു. ആദ്യത്തേത് 45, 45, 90ഉം രണ്ടാമത്തത് 30, 60, 90ഉം. മനസ്സിലായല്ലോ? എളുപ്പമല്ലേ? ആ, ഇനി ശ്രദ്ധിച്ചു. ഇനി ഇതിൻ്റെ ആംഗിളുകളും ഈ സൈഡുകളും തമ്മിലൊരു ബന്ധമുണ്ട്. എന്താണ്? ഇതിൻ്റെ കോണുകളും ഇതിൻ്റെ സൈഡുകളും അല്ലെങ്കിൽ വശങ്ങളും തമ്മിലൊരു ബന്ധമുണ്ട്. അതിൻ്റെ ബന്ധമാണ് നമ്മൾ എഴുതാൻ പോകുന്ന വശങ്ങൾ അല്ലെങ്കിൽ സൈഡുകളും തമ്മിലൊരു ബന്ധമുണ്ട്. ദേ, ഈ 45-ൻ്റെ ഓപ്പോസിറ്റ് 1 ആണ്, ഈ 45-ൻ്റെ ഓപ്പോസിറ്റും 1 ആണ്, ഈ 90-ൻ്റെ ഓപ്പോസിറ്റ് √2 ആണ്. അപ്പോൾ വശങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ ഒരു കോണുകൾ 45, 45, 90 ആണെങ്കിൽ അതിൻ്റെ വശങ്ങൾ തമ്മിലുള്ള റേഷ്യോ 45-ന്റെ നേരെ 1, 45-ന്റെ നേരെ വീണ്ടും 1, 90-ന്റെ നേരെ √2. അപ്പോൾ ഇത് കാണാതെ പഠിക്കേണ്ടതാണ്. എന്താണ്? 45, 45, 90-ന്റെ
വശങ്ങളുടെ റേഷ്യോ 1:1:√2 ആണ്. ഇത് കാണാതെ പഠിച്ചാൽ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത് കാണാതെ പഠിക്കാനല്ലാതെ വേറെ പരിപാടിയില്ല. ഇത് കാണാതെ പഠിക്കണം. ഇത് കാണാതെ പഠിച്ചില്ലെങ്കിൽ ഈ ചാപ്റ്റർ പാടായിരിക്കും. ഇത് കാണാതെ പഠിക്കണം. എന്തൊക്കെ വന്നാലും ഇത് കാണാതെ പഠിക്കണം. പഠിക്കാനൊന്നും ഇല്ലല്ലോ. 45 45 90 ആണെങ്കിൽ 1:1:√2 ഇത് മാത്രം പഠിച്ചാൽ മതി. ബാക്കിയൊക്കെ വളരെ സിമ്പിൾ. അത് ഞാൻ കാണിച്ചിട്ടാണ്. ഇനി 30 60 90 ആണെങ്കിൽ അതിൻ്റെ റേഷ്യോ 30 1 60 √3 90 2 അപ്പൊ 30 1 60 √3 90 2 അപ്പൊ 30 60 90 ആണെങ്കിൽ റേഷ്യോ എന്തായിരിക്കും? 1:√3:2 ഇത് രണ്ടും കാണാതെ പഠിക്കണം. നമ്മൾ രണ്ട് ടൈപ്പ് ത്രികോണങ്ങൾ പഠിച്ചു, അല്ലെങ്കിൽ ട്രയാംഗിൾസ് പഠിച്ചു. ഏതൊക്കെയാണ്? 45 45 90 30 60 90 45 45 90 റേഷ്യോ, വശങ്ങളുടെ റേഷ്യോ എന്താണ്? 1:1:√2 30 60 90 റേഷ്യോ എന്താണ്? 1:√3:2 എളുപ്പമല്ലേ? എളുപ്പമല്ലേ? ഇത് രണ്ടും കാണാതെ പഠിക്കണം കേട്ടല്ലോ. ഇനി ഇത് കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ, കാണാതെ ഇപ്പം തന്നെ നിങ്ങൾ പഠിച്ചല്ലോ 1:1:√2 1:√3:2 ഇത് പഠിച്ചു കഴിഞ്ഞാൽ ചോദ്യം വേറെ പുഷ്പം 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 പോലെ നമുക്ക് ചെയ്യാം കേട്ടല്ലോ. പുഷ്പം എന്നാൽ ഫ്ലവർ തന്നെയാണ്. ഇത് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഭയങ്കര എളുപ്പമാണ്, ശ്രദ്ധിച്ചിരുന്നോളൂ കേട്ടോ. അപ്പോൾ ചോദ്യം വരുന്നത് ഇങ്ങനെയായിരിക്കും. എന്താണ്? കണ്ടു, ഒരു റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ തന്നിട്ടുണ്ട്. ഒരു മട്ട ത്രികോണം തന്നിട്ടില്ല, ഒരു മട്ട ത്രികോണം തന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു ആംഗിൾ നമുക്ക് തന്നിട്ടുണ്ട്. ഒരു കോൺ നമുക്ക് തന്നിട്ടില്ല, ഒരു കോൺ തന്നിട്ടുണ്ട്. എത്രയാണത്? 30 ഡിഗ്രി അല്ലേ? ആ ഇനി ഒരു സൈഡും തന്നിട്ടുണ്ട്. ഒരു വശം തന്നിട്ടില്ലേ? 4 സെൻറ്റിമീറ്റർ. ഒരു വശം 4 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് പറഞ്ഞു ബാക്കിയുള്ള സൈഡുകൾ ഏതൊക്കെയാണെന്ന് പറയണം, ബാക്കിയുള്ള വശങ്ങൾ ഏതൊക്കെയാണെന്ന് പറയണം. എളുപ്പമാണ്, ഭയങ്കര എളുപ്പമാണ്. ഇതെന്ന് വയ്ക്കും, ആദ്യം തന്നെ നമ്മൾ ഒരാംഗിൾ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ആംഗിളുകൾ എഴുതാം. ഇത് 30 തന്നിട്ടുണ്ട്, ഇത് മട്ട ത്രികോണം ആയതുകൊണ്ട് ഇത് എത്ര ഡിഗ്രിയാണ്? ഇത് 90 ഡിഗ്രിയാണ്. അപ്പം ഇത് എത്ര വരും പറഞ്ഞേ? 90 30 കൂടി കൂട്ടപ്പോൾ 120, 180 ആകാൻ ബാക്കി എത്ര കൂടി വേണം? 60 ഡിഗ്രി. 60 ഡിഗ്രി ആണല്ലോ എഴുത്. ഇനി ഈ ട്രയാംഗിളിൻ്റെ അല്ലെങ്കിൽ ഈ ത്രികോണത്തിൻ്റെ കോണുകൾ എഴുതിക്കുക. നമ്മൾ പഠിച്ചിട്ടുള്ള ഏതിലാണ്? രണ്ടാമത്തേതല്ലേ പറഞ്ഞേക്കുന്നത്? 30 60 90 അല്ലേ ഇത്? 30 60 90 അല്ലേ ഇത്? ആ അപ്പോൾ നമ്മളുടെ കോണുകൾ അല്ലെങ്കിൽ ആംഗിളുകൾ ഏതൊക്കെയാണ്? 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രി. ഇത് എഴുതി കഴിഞ്ഞാൽ ഉടനെ ഇതിൻ്റെ റേഷ്യോ എഴുതിക്കൊള്ളണം. ഇതിൻ്റെ റേഷ്യോ എന്താണെന്ന് ഇപ്പം പഠിക്കാൻ പറഞ്ഞതാണ്. 1:√3:2 1:√3:2 അല്ലേ? ഇനി ഇത് രണ്ടും എഴുതുന്നതിൽ സംശയമൊന്നുമില്ലല്ലോ. ആംഗിൾ അങ്ങോട്ട് എഴുതി, അതിൻ്റെ റേഷ്യോ നമ്മൾ കാണാതെ പഠിച്ചത്. 1:√3:2 എഴുതി. ഇനി ഇവർ തന്നിട്ടുള്ള ഈ 4, ഇപ്പം നമ്മൾ പറഞ്ഞ 4, ദേ ആ 90 എഴുതി. നമ്മൾ 90 എഴുതിയല്ലോ, ഇത്ര സംശയമൊന്നുമില്ലല്ലോ. 90 എഴുതിയല്ലോ, ഇത്ര സംശയമുള്ളല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടതാണ് ശ്രദ്ധിക്കേണ്ടത്. ദേ ഈ 4 ഇതിൻ്റെ തൊട്ടുമുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പർ എത്രയാണ്? 2. തൊട്ടുമുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പർ എത്രയാണ്? 2. അതുകൊണ്ട് ഡിവൈഡ് ചെയ്യണം. 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ആൻസർ എത്ര കിട്ടി? അപ്പോൾ ആൻസർ 2 കിട്ടി. ഈ 2 ഇങ്ങോട്ട് മാറ്റി പുറത്തെഴുതിക്കൊള്ളണം. 2 കിട്ടിയല്ലോ. ഇനി ഈ 2 1 കൊണ്ട് ഗുണിച്ച് താഴെ എഴുതുക, 3 കൊണ്ട് ഗുണിച്ച് താഴെ എഴുതുക, 2 ഗുണിച്ച് താഴെ എഴുതുക. ഈ 2 1 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 2 കിട്ടും. 2 √3 കൊണ്ട് ഗുണിക്കുമ്പോൾ 2√3 കിട്ടും. 2 കൊണ്ട് ഗുണിക്കുമ്പോൾ 4 തന്നെയായിരിക്കും. ഇതിവിടെ ഉണ്ടാവും, അത് ശരിയായിരിക്കും. അത് ശരിയല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ച ഈ 2 തെറ്റാണെന്ന് അർത്ഥം. ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു. എന്താണ്? നമ്മൾ ആദ്യം നമ്പർ എഴുതി, അതുകൊണ്ട് ഏത് ആംഗിളിൻ്റെ ഓപ്പോസിറ്റ് ആണോ അതിൻ്റെ താഴെ എഴുതി, അതിൻ്റെ മേളത്തെ സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ നമുക്ക് 2 കിട്ടി. ആ 2 കൊണ്ട് എല്ലാത്തിനെയും ഗുണിച്ച് താഴെ എഴുതി. ഈ എഴുതി വെച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ അകത്ത് ആംഗിൾസ്. ദേ 30 2 എഴുതുക. 30 2 60 2 2√3 90 4 90 4 കഴിഞ്ഞു. എളുപ്പമല്ലേ? ദേ ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്യാം.
ക്വസ്റ്റ്യൻ കണ്ടല്ലോ, ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിട്ടുള്ളത്? ദേ ഒരു ആംഗിളും തന്നിട്ടുണ്ട്, ഒരു സൈഡും തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആദ്യം ചെയ്യേണ്ടത് എളുപ്പമാണ്, ദേ ബാക്കിയുള്ള ആംഗിൾസ് എഴുതണം. ഇത് 45 ഇത് 90 ബാക്കി ഇവിടെ എന്ത് തന്നെ വരും നമുക്ക് അറിയാം. നമ്മൾ രണ്ട് ടൈപ്പ് ട്രയാംഗിൾസ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് അത് മാത്രമേ ചോദിക്കുകയുള്ളൂ. 30, 60, 90, 45, 45, 90 മാത്രമേ ചോദിക്കുകയുള്ളൂ. നീ വേറെ അലമ്പ് ഒരു വഴി. അപ്പോൾ ഇത് 45. അപ്പോൾ നമുക്ക് കിട്ടിയ ആംഗിൾ ഏതാണ്, അല്ല ട്രയാംഗിൾ ഏതാണ്, അത് അങ്ങോട്ട് എഴുതുക. 45, 45, 90. ഇനി ചെയ്യേണ്ടത് എന്താ? ഏത് സൈഡാണ് തന്നിട്ടുള്ളത്? 3. ഈ 3 ഏതിൻ്റെ ഓപ്പോസിറ്റ് ആണ്? 45 ഓപ്പോസിറ്റ് അല്ലേ കിടക്കുന്നത്. അപ്പോൾ 2, 45 ഉണ്ട്, അല്ലല്ല ഇത് മുമ്പ് ഉണ്ടല്ലോ. 45, 45, 90 അതിൻ്റെ റേഷ്യോ എഴുതണം. അതിൻ്റെ റേഷ്യോ എന്താണ്? 1:1:√2. അത് എഴുതിയല്ലോ, ആദ്യം തന്നെ ആംഗിൾ എഴുതണം, പിന്നെ റേഷ്യോ എഴുതണം, എന്നിട്ട് ചെയ്യാവൂ. ഇനി 45 ഓപ്പോസിറ്റ് ആണ് 3. അപ്പോൾ ഏതെങ്കിലും ഒരു 45 ഓപ്പോസിറ്റ് 3 എഴുതുക. ഇനി എന്താ ചെയ്യേണ്ടത്? ഈ 3 തൊട്ട് മേളിൽ കിടക്കുന്ന നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. മേളിൽ 1 അപ്പോൾ എന്ത് തന്നെ കിട്ടും? 3 തന്നെ കിട്ടും. അത് എന്നിട്ട് ഇങ്ങോട്ടൊന്ന് മാറ്റി എഴുതുക. ഇനി എല്ലാത്തിനെയും ഡിവൈഡ് ചെയ്ത് പറഞ്ഞാൽ മതി. 3×1=3. ഒരെണ്ണം എപ്പോഴും ശരിയായിരിക്കും. 3×1=3. 3×√3 3×√2. 3√2 ഇത്രേ ഉള്ളൂ. ഇനി എഴുതാമല്ലോ എങ്ങനെയാണ്? 45×3 45×3 അടുത്ത 45×3 അടുത്ത 45×3 90×3 3√2 കഴിഞ്ഞല്ലോ. എളുപ്പമല്ലേ? എളുപ്പമാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇത് പാടായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? ഇത് പാടൊന്നുമല്ലെന്നേ, ഇത് ഭയങ്കര എളുപ്പമല്ലേ. ആ നിങ്ങൾ പഠിച്ച രീതി മാറിപ്പോയുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര എളുപ്പമാണ്, ഇത് പഠിക്കാതെ പോരുത്. ത്രികോണമിതിയിൽ അല്ലെങ്കിൽ ട്രിഗണോമെട്രിയിലെ ആദ്യത്തെ ഭാഗമാണിത്. ഇത് പഠിച്ചു തുടങ്ങിയാൽ ബാക്കിയെല്ലാം ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇനി ബാക്കി അടുത്ത പാഠം.